ഞാൻ ഈ റെഡ് കാർഡ്സ് നിരത്തി വെച്ചിങ്ങനെ എന്താ ചെയ്യുന്നതെന്നല്ലേ, ഇത് കാർഡ്സ് അല്ല കേട്ടോ, ഇത് ടെർട്ടിയർ ബ്രാൻഡിന്റെ മിനി ഫൗണ്ടേഷൻസ് ആണ്. ഒരു കുഞ്ഞി പെട്ടി പൊട്ടിച്ചതിൻ്റെതാട്ടോ അത്. അപ്പൊ നമുക്ക് ഈ പെട്ടി ഒന്ന് പൊട്ടിച്ചോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ കോസാറെക്സിന്റെ മോയ്സ്ചറൈസിംഗ് ക്രീം ആട്ടോ, എൻ്റെ തീർന്നതുകൊണ്ട് ഒന്ന് റീസ്റ്റോക്ക് ചെയ്തതാ. ഈ കാണുന്നത് ബ്യൂട്ടി ഓഫ് ജേഴ്സിന്റെ പുതിയൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. പാക്കിങ്ങിൽ സംഭവം ചെറിയ വ്യത്യാസമാണെങ്കിലും സംഭവം കിടുവായിണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് അബ്സോർബ് ആയി പോകുന്നുണ്ട് പണ്ടത്തത് വെച്ച് നോക്കുമ്പോൾ. ഞാൻ എന്തായാലും ഇതിൽ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് മക്കളെ മെയിൻ ഐറ്റം. ഇത് നമ്മളെ കൊറിയൻ ഫൗണ്ടേഷൻ ആണ്, റെഡ് കുഷൻ ഫൗണ്ടേഷൻ. ഒരുപാട് നല്ല റിവ്യൂസ് കേട്ടൊരു ഐറ്റം ആണ്. എനിക്ക് എന്റെ ഷെയ്ഡ് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ മിനി പാക്കറ്റ്സ് വാങ്ങിച്ച് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച്. ഞാൻ ഏകദേശം കറക്കിക്കുത്തി നോക്കിയ ഒരു ഷെയ്ഡ്, ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്ത ഷെയ്ഡിനെ എനിക്ക് പക്ക മാച്ച് ആയിരുന്നു. ഇവർ ഈ ഹൈപ്പ് ഒന്നും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ, ഒരു കൊറിയൻ ഫൗണ്ടേഷൻ നമ്മളെ സ്കിൻ ടോണിനൊക്കെ ഇത്രയ്ക്ക് മാച്ച് ആവുന്നു. എന്നെ പോലെ ഷെയ്ഡ് അറിയാണ്ട് ഫൗണ്ടേഷനെ വേണ്ടെന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.